അടുത്തത് ഒരു കൊട്ടുകാരനല്ല പക്ഷെ കൊട്ടാരക്കരക്കാരനാണ് എന്നാൽ മേളത്തിന് ഒരു കുറവുമില്ല വാക്ചാതുര്യം കൊണ്ട് ഏത് പ്രതിബന്ധങ്ങളെയും മറികടക്കാൻ കൽപ്പുള്ളവരാണ് ഇത് ജന്മനാ സിദ്ധിച്ച ഒന്നല്ല ജീവിത അനുഭവങ്ങളിൽ നിന്ന് നേടിയെടുത്തതാണ് ആളൊരു സിനിമ സംവിധായകനാണ് രാഷ്ട്രീയപരമായും സാമൂഹ്യപരമായും സമൂഹത്തോടെ കാര്യങ്ങൾ തുറന്നു പറയുന്നതിനായി സിനിമ എന്ന മാധ്യമത്തെ തന്ത്രപൂർവം ഉപയോഗിക്കുന്ന ചാണകൻ നമുക്ക് നോക്കാം ആ മിടുക്കൻ ആരാണെന്ന് Mane o mane ba o mane Nani nandane o ma mane Kedi gilla di raudi nane Misa murcha nala letane Onno sariya katti maya vachchi Slow mobile bandale aromale Mama ponnalla vena zonna penne Yagishto ni ni tane എനിക്ക് തോന്നാണോ അതാ മുടിയുടെ വേറെ കളറാണോ അല്ലല്ല പുതിയ ഫാഷൻ ആയിക്കോട്ടെ വെച്ച് പുതിയ ഫാഷൻ ആയിക്കോട്ടെ ബിഗ് ബോസിന് വേണ്ടിയിട്ട് അതിന് വേണ്ടിയിട്ടാണ് അതെ അതെ ഭയങ്കര എൻട്രി ഒക്കെയാണ് റൗഡി പാട്ടൊക്കെ ആയിട്ടല്ല എൻട്രി റൗഡി ആണെന്ന് പൊതുവെ പുറത്തൊരു സംസാരമുണ്ട് എന്താണെന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങോട്ട് വന്നത് മാത്രമല്ല അതായത് നല്ല നാല് തല്ലിനേക്കാൾ ഗുണം ചെയ്യും നല്ല രണ്ട് വാക്ക് എന്ന് പണ്ടാരോ പറഞ്ഞിട്ടുണ്ട് വാക്കുകൾ കൊണ്ട് അമ്മാനമാടുന്ന ഒരാളാണ് എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത് അഖിൽ മാരാർ അല്ലേ എൻ്റെ ഒരു മേൽശവനിസ്റ്റിക് ആളാണോ ചില നിലപാടുകൾ സ്വീകരിക്കുമ്പോഴത്തേക്കും പല മേഖലകളിലൂടെ കടന്നു വന്നിട്ടുണ്ട് സിനിമയായിരുന്നു ഒരു സ്വപ്നം 2000 സാറിനും സാറിനെ പോലെ ആൾക്കാരൊക്കെ നമ്മളെ ഇങ്ങനെ അതിലേക്ക് ആകർഷിക്കുകയായിരുന്നല്ലോ അപ്പം ഈ സിനിമ എന്ന് പറയുന്നത് വലിയൊരു എവറസ്റ്റ് കുടുംബടിയാണ് ഇതിലേക്ക് എത്തുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമില്ല അപ്പോൾ എവറസ്റ്റ് കിടക്കാൻ പോയാൽ നമ്മൾ ടെൻസിങ് നോർഗെ പലതവണ ശ്രമിച്ച് പരാജയപ്പെട്ടിട്ട് അദ്ദേഹം ഒരു വാക്ക് പറഞ്ഞു മൈ ഡിയർ മൗണ്ട് എവറസ്റ്റ് ഐ വിൽ കം ആൻഡ് കൺകർ യു ബിക്കോസ് യു ആർ എ മൗണ്ടൻ യു കാൻ ഗ്രോ ഐ എം എ മാൻ ഐ കാൻ ഗ്രോ പ്രിയപ്പെട്ട പർവ്വതമി ഒരുനാൾ ഞാൻ വരും നിന്നെ ഞാൻ കീഴടക്കാൻ കാരണം ഞാനൊരു മനുഷ്യനാണ് എനിക്ക് ഇനിയും വളരാൻ കഴിയും നീ ഒരു കൊടുമുടിയാണ് നിനക്ക് ഇനി വളരാൻ കഴിയില്ല ഞാനും വിചാരിച്ചു ഒന്ന് ശ്രമിക്കാം അപ്പോൾ ഈ മഹാമീരുവായ അങ്ങയുടെ അടുത്ത് വന്ന് നിൽക്കാൻ കഴിഞ്ഞത് തന്നെ എൻ്റെ ഒരു വലിയ എവറസ്റ്റ് കീഴടക്കൽ പോലെ ഞാൻ കാണുകയാണ് അത് തന്നെ ഏറ്റവും വലിയൊരു ഭാഗ്യമായി ഞാൻ കാണുന്നു അങ്ങേക്ക് വേണ്ടി ഒരുപാട് തവണ സോഷ്യൽ മീഡിയയിൽ ബാധിക്കാനും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ അങ്ങ് അറിഞ്ഞിട്ടില്ല എന്നുള്ളതേ ഉള്ളൂ ബിഗ് ബോസ് വീട്ടിലേക്ക് വരാനുള്ള പ്രധാന കാരണം എന്താണ് ഈ പറഞ്ഞതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ അഖിൽ മാരാരുടെ ഓരോ നിലപാടിനനുസരിച്ചിട്ടാണ് എനിക്ക് ഓരോ ചാർത്തപ്പെടലുകൾ കിട്ടുന്നത് പലപ്പോഴും പൊളിറ്റിക്കലി ചാർത്തപ്പെടാം ഇതേപോലെ മീൽ ഷോവനിസ്റ്റ് വിളി കേൾക്കാം പക്ഷേ യഥാർത്ഥം ഞാനിതൊന്നുമല്ല എനിക്കെപ്പോഴും ഒരു സത്യത്തിന് വേണ്ടി സംസാരിക്കുക എന്നുള്ളതാണ് അല്ലെങ്കിൽ പാവങ്ങൾക്ക് വേണ്ടിയിട്ട് നിശബ്ദരാക്കപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് സംസാരിക്കുക എന്നുള്ളതാണ് എപ്പോൾ സംസാരിച്ചാലും സത്യത്തിനൊപ്പം നിന്ന് സംസാരിച്ചാൽ ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് മുമ്പിൽ നിന്ന് സംസാരിക്കാനും പേടിയില്ലാത്ത ഒരാളാണ് ഞാൻ കാരണം നമ്മളുടെ ഭാഗം ശരിയാണെന്നുണ്ടെങ്കിൽ 100% കോൺഫിഡൻ്റ് ആയിട്ട് ആരോടും പറയാനുള്ളത് പറയും അതിനകത്ത് ലാഭനഷ്ടങ്ങളൊന്നും നോക്കാറില്ല ഒരാളെയും സൂചിപ്പിച്ച് കിട്ടുന്ന ഒരു ലാഭവും എനിക്ക് വേണ്ട ഇനി ഒരാളെ വെറുപ്പിച്ചിട്ട് കിട്ടുന്ന പ്രത്യേകിച്ച് എന്തെങ്കിലും നേട്ടം ഉണ്ടെങ്കിൽ അതും വേണ്ട ഒരു കൊട്ടാരക്കരയുടെ ശബ്ദമായിട്ട് തോന്നുന്നു അല്ലേ കൊട്ടാരക്കരക്കാരനാണ് കൊട്ടാരക്കര കോട്ടാത്തല എന്ന് പറയുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് ഗ്രാമമൊക്കെയാണ് അത് അത് വന്ന ആളാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോട് തന്നെ പോരാടിയാണ് ഞാൻ സത്യത്തിൽ എൻ്റെ ഗ്രാമത്തിൽ നിന്ന് വരുന്നത് അതായിരുന്നു അതായത് ഒരു ആരും പറയുന്നൊരു അഖിലൻ നാട്ടിലെ പുലിയാണ് അങ്ങനെയൊക്കെയാണോ ബിഗ് ബോസ് വീട്ടിൽ വന്നാൽ എന്താകും അല്ല എവിടെ ചെന്നാലും അത് എൻ്റെ ഈ ജാതകത്തിലെ 10 ഭാവത്തിൻ്റെ ഒരു കുഴപ്പമാകാൻ തോന്നുന്നു ഇങ്ങനെ ഭദ്രയോഗം എവിടെയാണ് 10 ഭാവത്തിൽ എന്താണുള്ളത് ഈ 10 ബുധൻ ഭദ്രയോഗം ചെയ്തിരിക്കുന്ന ജാതകമാണ് എൻ്റെ അടുത്ത് പറഞ്ഞത് അപ്പം അത് ഏത് മേഖലയിലും നമ്മുടേതായ ഒരു സ്വഭാവം ആ ജാതകക്കാരനുണ്ടാകുമെന്നാണ് അത് എവിടെ ചെന്നാലും ഉണ്ടാകും ചിലപ്പോൾ ചിലർ കുഴപ്പക്കാരനായിട്ട് കാണും അഹങ്കാരിയായിട്ട് മുദ്ര കുത്തുക എളുപ്പമാണ് പ്രത്യേകിച്ച് എൻ്റെ ശരീരഭാഷയിൽ എളുപ്പത്തിൽ കിട്ടുന്ന ഒരു മുദ്രണം അഹങ്കാരി എന്നുള്ളതാണ് പക്ഷെ കുറച്ച് അടുത്തൊക്കെ മനസ്സിലാക്കി കഴിയുന്ന ആൾക്കാർക്ക് അറിയാൻ പറ്റും ഞാൻ ആരാണ് എന്താണ് ഞാനൊരു തീർച്ചയായിട്ടും ഇതൊരു 100 ദിവസം ഒരു പ്രത്യേക സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നതാണ് അപ്പം അഖിലിനെ നല്ല ജാതകമായി മാറട്ടെ 10 ഭാവത്തിൽ നിൽക്കുന്ന ബുധൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ അതുപോലെ പ്രേക്ഷകർ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എൻ്റെ അനുഗ്രഹവും നിങ്ങൾക്കുണ്ട് തീർച്ചയായിട്ടും 100 ദിവസം കഴിഞ്ഞ് നമുക്ക് വീണ്ടും ഇവിടെ കാണാനുള്ള ഭാഗ്യം നിങ്ങൾക്ക് ഉണ്ടാകട്ടെ ഓക്കെ
ഒരു ദിവസം കഴിഞ്ഞ ഇവിടെ മാത്രമല്ല സാർ വേറെ എന്താ പ്രേക്ഷകരോട് പറയാനുള്ളത് പ്രേക്ഷകരോടല്ല എനിക്ക് സാറിനോടാണ് 100 ദിവസം കഴിഞ്ഞാലേ നമുക്ക് കാണാനുള്ളൂ അതെ അതെ ഞാൻ പറഞ്ഞു കാണാനുള്ള സാഹചര്യം ഉണ്ടായിട്ട് അത് കഴിഞ്ഞും കാണാനുള്ള സാഹചര്യം ഉണ്ടായിട്ട് അതെ അത് മാത്രമാണ് ഏറ്റവും വലിയ ഭാഗ്യമായി കാണുന്നത് പിന്നെ ഷോ ഏത് ഷോയുടെയും ഏറ്റവും വലിയ വിജയം അതിന്റെ പ്രേക്ഷകരാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ റിയാലിറ്റി ഷോ ഇന്ത്യയിലെ ഏറ്റവും വലിയ റിയാലിറ്റി ഷോ ആക്കി ബിഗ് ബോസിനെ മാറ്റിയത് ഏഷ്യാനെറ്റിന്റെയും ഈ ബിഗ് ബോസിന്റെയൊക്കെ പ്രേക്ഷകരാണ് അതുകൊണ്ട് അവരെ കഴിഞ്ഞില്ല പിന്നെ ആരുണ്ട് നമുക്ക് അവരല്ലേ എല്ലാം വീട്ടുകാരെന്ത് പറഞ്ഞു അവിടെ പോയിട്ട് ആവശ്യമില്ലാത്തൊന്നും അവിടെ പോയി വരണേന്ന് പറഞ്ഞു അങ്ങനെ പറഞ്ഞു പറഞ്ഞു കാര്യം അവര് പിന്നെ എനിക്ക് എന്താണ് കുട്ടികളുടെ പേര് എന്റെ മകളുടെ പേര് പ്രകൃതി എന്നാണ് മനുഷ്യൻ അല്ല മകൻ ജനിച്ചാൽ മനുഷ്യൻ എന്ന് പേരിടണമെന്ന് ആഗ്രഹം അതുകൊണ്ട് എന്റെ ഭാര്യ കടന്ന് പ്രാർത്ഥിച്ചു ഒരു കാലത്ത് ആങ്കുഞ്ഞു എനിക്കല്ലേ പെൺകുഞ്ഞു എനിക്ക് പ്രകൃതി മറ്റേ മകളുടെ ഇളയാളുടെ പേര് മഴ എന്നിടാനായിരുന്നു എന്റെ ആഗ്രഹം മഴ എന്നിടാനാണ് ആഗ്രഹം പക്ഷെ അവള് സമ്മതിച്ചില്ല അതുകൊണ്ട് പ്രാർത്ഥന എന്നാണ് കാഴ്ചപ്പാടുകൾക്കനുസരിച്ച് ശരി അപ്പൊ ബാക്കിയുള്ള കാര്യം നമുക്ക് വീട്ടിൽ പിന്നെ ലാൽ സാർ എന്നെ വന്ന് വഴക്കുറയുന്നു എനിക്കറിയാം പക്ഷെ അതൊരിക്കലും മലയാള സിനിമയിലെ ഒരു അഭിനേതാവ് ഒരു സംവിധായകനെ തെറി പറഞ്ഞായിട്ട് ഞാൻ കാണില്ല ഞങ്ങളുടെയൊക്കെ പ്രിയപ്പെട്ട ലാലേട്ടൻ എന്നെ വഴക്ക് പറഞ്ഞതായിട്ടാ ഞാൻ കാണില്ല അവിടെ സിനിമയൊന്നും ഇല്ലല്ലോ ഇല്ല അല്ല ഞാൻ പറഞ്ഞത് ലാലേട്ടൻ ഒന്നും തോന്നണ്ട എന്നെ വഴക്ക് പറയാതിരിക്കാം അതുകൊണ്ട് ഞാൻ മുൻകൂട്ടി ഒന്ന് പറഞ്ഞതാ ബിഗ് ബോസ് ഓക്കെ അങ്ങനെ വഴക്ക് പറയാനുള്ള സാഹചര്യം ഉണ്ടാകാതിരിക്കട്ടെ ഉണ്ടാവണം എപ്പോഴും സ്നേഹിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകട്ടെ ഓക്കെ ഓൾ ദി ബെസ്റ്റ് ഒരുപാട് ഒരുപാട് സന്തോഷം മേഘം കണ്ട് കാറ്റും കൊണ്ട് നേരറിഞ്ഞ് നീ വളര് നിൻ വഴി ഏതാ